ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാർലൈറ്റ് എങ്ങനെ ചേസ് ചെയ്യാമെന്നതാണ് നമ്മൾ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ചേസ് മോഡ് എങ്ങനെ നമുക്ക് ചെയ്യാം, ചേസ് എങ്ങനെ ചെയ്യാം, പാർലൈറ്റിൽ അങ്ങനെ അഡ്രസ്സ് ഇടുന്നത്, അതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ 4 പാർലൈറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ ഒന്നാമത്തെ ഇതാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഒന്നാമത്തത്. അപ്പോൾ ഇതിന് വന്നിട്ട് നമ്മൾ 001 ഇട്ടിട്ടുണ്ട് ഞാൻ. ഇതിന് 17 ഇട്ടിട്ടുണ്ട്, ഇതിന് 33 ഇട്ടിട്ടുണ്ട്, ഇതിന് 43. ഒന്നാമത്തത് 1, രണ്ടാമത്തത് 17, മൂന്നാമത്തത് 33, നാലാമത്തത് 49. അതായത് ഞാൻ 16 വെച്ചാണ് ഇത് കൂട്ടിയേക്കുന്നത്. നമുക്കിതിനെ 8 വെച്ചും കൂട്ടാം. ഞാൻ എളുപ്പത്തിനാണ് 16 വെച്ച് കൂട്ടിയേക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ബട്ടൺ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിൽ നമുക്കിത് കത്തിക്കാം. റെഡ് ഒന്നാമത്തെ കത്തിയിട്ടുണ്ട്. അടുത്തിനി ഒന്നാമത്തെ കട്ട് ചെയ്തിട്ട് നമുക്ക് രണ്ടാമത്തെ എടുത്ത് കത്തിച്ചാൽ രണ്ടാമത്തെ അഡ്രസ്സ് 17 എടുക്കും. അടുത്ത് മൂന്നാമത്തെ സെലക്ട് ചെയ്ത് റെഡ് കത്തിക്കാം. 33ാമത്തെ അഡ്രസ്സ് കിടപ്പുള്ള എടുക്കും. അടുത്ത് അത് കട്ട് ചെയ്ത് നാലാമത്തെ എടുത്ത് ഇതിനകത്ത് നമ്മൾ നാലാമത്തെ കത്തിച്ചു. ഓക്കെ, നമുക്കിതിനെ ഇനി ചേസ് ചെയ്യാൻ വേണ്ടി നമുക്ക് സേവ് ചെയ്യണം. ആദ്യം സാധാരണ നമ്മൾ ചെയ്യും പോലെ പ്രോഗ്രാം ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ആദ്യം ഒന്നാമത്തത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ റെഡ് കളർ നമ്മൾ കത്തിച്ചു. ഇതിനെ മിഡ് ആഡ് ഒന്നാമത്തേൽ ഞാൻ ഇട്ടു. അടുത്ത് അതിനെ കട്ട് ചെയ്തു, രണ്ടാമത്തെ എടുത്തു, രണ്ടാമത്തെ പാർലൈറ്റ് ഞാൻ കത്തിച്ചു. മിഡ് ആഡ് 2. അടുത്ത് രണ്ടാം കട്ട് ചെയ്തു, മൂന്നാമത്തെ സെലക്ട് ചെയ്തു, റെഡ് കത്തിച്ചു. മിഡ് ആഡ് 3. അടുത്ത് നമ്മൾ അതിനകത്തു കട്ട് ചെയ്തു, നാലാമത്തെ എടുത്തു, റെഡ് എടുത്തു, മിഡ് ആഡ് 4. ഞാൻ 3 കളർ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിപ്പോൾ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ നമുക്ക് ഓട്ടോ ഡിലേ ആ സ്വിച്ച്. പിന്നെ നമുക്ക് ഡോട്ട് വരുന്നുണ്ട് നമുക്കറിയാം. നമുക്ക് 2 ഫെയ്ഡർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ചേസ് മോഡാണ്. ചേസിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിൽ ഏത് കളറാണെന്ന് നമുക്കിതിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ റെഡ് മാത്രമായിട്ട് ചേസ് ചെയ്തിട്ടുള്ളതാണ് വീഡിയോ.